ഇതാണ് വാസപ്പടി. വാസപ്പടി വാതിലിന്റെ ഫ്രണ്ടിൽ വെക്കാൻ. ഇപ്പൊ വീട് ഓപ്പനിംഗ് ഒക്കെ ഉണ്ടാവുമ്പോ പൂമാല വെക്കില്ലേ, അതിന് പകരമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഇത്. ഫുള്ള് നെൽക്കതിരാണ്. നെൽക്കതിരിലാണ് ഇത് വെക്കുന്നോണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ശരിക്കും മഹാലക്ഷ്മി. ഐശ്വര്യം. അതെ, മഹാലക്ഷ്മിയാണ്. നമസ്കാരം, ഞാൻ ജോബി ചോന്നുകൊണ്ട് ഞാനേ പാലക്കാട് തേങ്കുറിശ്ശിയിലുള്ള നമ്മുടെ ഗിരിജ ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടാ. ഈ കാണുന്നതൊക്കെ നെൽക്കതിരാന്നെല്ലാവർക്കും അറിയാം, പക്ഷെ ഈ കതിർക്കുല എന്ന് പറയുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മളെ ഞെട്ടിച്ചൊരു ഗിരിജ ചേച്ചിയാണ്. ചേച്ചി നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം അല്ലേ. അപ്പൊ കതിർക്കുല നിർമ്മാണമാണ് ഇപ്പോ. എത്ര നാളാ ചേച്ചി തുടങ്ങിയിട്ട്? 17 വർഷമായിട്ടുണ്ട് അല്ലേ. അപ്പോ നെല്ലും കൊണ്ട് നമുക്ക് ഭക്ഷണം മാത്രമല്ല കഴിക്കുക, ഇതേപോലെ മനോഹരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാന്നാണ് ഗിരിജ ചേച്ചി കാണിച്ചത്. അപ്പോ ഈ കാണുന്ന കതിർക്കുല അല്ലേ, ഇത് ഫുള്ള് നെല്ലാണ് ചേച്ചി? ഫുള്ള് നെല്ലാണ്. ഓ, നെല്ലാണ് അല്ലേ. അപ്പൊ ചേച്ചി നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം, എവിടെ നിന്ന് തുടങ്ങാം? ഈ ഇത് എന്തെന്നാ പറയാ ചേച്ചി? ഇത് വോൾഡെക്കർ ആണ്. വോൾഡെക്കർ ചുമരിൽ വെക്കാൻ വേണ്ടി, ഫ്ലാറ്റുകളിലൊക്കെ ഇരിക്കുന്നവർക്കാണെങ്കിൽ ഇത് തൂക്കാൻ ഹുക്ക് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഇതാകുമ്പോ ഒരു ആണിമേൽ നിക്കും. ആണിയിലും ഞാത്തിടാ അല്ലേ. ഓ, കാണാനും ഭംഗിയുണ്ട് കേട്ടാ. അത് കഴിഞ്ഞു, ഇനി അതുകൂടെ ഫ്രെയിമിലാക്കിട്ട് ചെയ്തു കൊടുക്കാം. ഫ്രെയിമിലാക്കി സെറ്റ് ചെയ്യൂലേ, കാണാം നമുക്ക്. പിന്നെ ഇതാണ്, ഇതോ ഇത് ഇത് ഹാങ്ങിങ്ങിനുള്ളതാണ്. ഹാങ്ങിങ്ങിനുള്ളത് അല്ലേ. സിറ്റ് ഔട്ടിൽ തൂക്കും, ഡ്രോയിങ് റൂമിൽ തൂക്കാനും. പക്ഷെ ഇത് കുറച്ചും കൂടി ഇങ്ങനെ വിരിഞ്ഞു നിക്കുന്നുണ്ടല്ലോ. ഈ സംഭവം വലിപ്പം കൂടുമ്പോ അത് വിരിഞ്ഞു വരും. ആ വലിപ്പം കൂടുന്നതിനനുസരിച്ച് വരും അല്ലേ. അപ്പൊ അതാ അങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പല ടൈപ്പിലുള്ള ഇതെല്ലാം കതിർക്കുല എന്ന് തന്നെ പറയാ അല്ലേ. ഓക്കെ, ഇതെന്തിനാ വെച്ച് കെട്ടി വെച്ചേക്കണേ? ഇത് നമ്മളിപ്പോ കൊറിയർ ചെയ്യുമ്പോ അവിടെ എത്തുമ്പോ അതൊന്ന് ഇങ്ങനെ ബോക്സിലാക്കുമ്പോ ഒരു ചമ്മി അങ്ങനെ പളിങ്ങി പോകും. ആ അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ കൊറിയർ ചെയ്ത് കൊടുക്കോ ആൾക്കാർക്ക്? കൊറിയർ ആയി പോകാറ്. എന്നിട്ട് പറഞ്ഞോ ഇത് ബാക്കി കൊറിയർ ചെയ്. അപ്പൊ അവർ അവിടെ കൊണ്ടുപോയാൽ ഇതുപോലെ ഒരു കവർ ഇട്ട് മുറുക്കി കെട്ടിയ ശേഷം അടി ഒന്ന് ഇങ്ങനെ വലിച്ച് ടൈറ്റ് ആക്കിയിട്ട് ഇവിടെ ഒരു കെട്ട് കെട്ടി വരണം. ഒരു ദിവസം അങ്ങനെ വെച്ച അത് ഈ ഷേപ്പിൽ തന്നെ കിട്ടൂലേ. കഴിഞ്ഞിട്ടില്ലേ മക്കളെ, അതേ ഇങ്ങോട്ട് നോക്കിയേ, പല ടൈപ്പിലും പല വലിപ്പത്തിലും ഇതെന്തെങ്കിലും ഒതുങ്ങിയിരിക്കണ്ടല്ലോ. ഐ, ഇത് പാല ചെയ്യണത് ചേച്ചി ജോലിക്കാരുണ്ട്? അപ്പൊ ജോലിക്കാരുണ്ട് അല്ലേ. ഇതെങ്ങനെ കൊഴിച്ചിലൊന്നുമില്ല, ഇങ്ങനെ എത്ര വേണമെങ്കിലും നിക്കും. നമ്മുടെ പ്രോസസ് അത്രയും വരുന്നുണ്ട്. വരുന്നുണ്ട് അല്ലെ, പണി വരുന്നുണ്ട് അല്ലേ. ഓക്കെ, ആ ഇതെന്താ വെച്ചാൽ മൂന്ന് സെക്ഷൻ, ഒരെണ്ണത്തിൽ തന്നെ മൂന്നെണ്ണം. ഈ കാർട്ടന്റെ സൈഡിലൊക്കെ തൂക്കാൻ. ഇത് കമ്മലല്ലേ, ജിമിക്കി കമ്മൽ പോലെ. ഇതിന്റെ പേര് ശരിക്കും ജിമിക്കി കമ്മലാണോ? ലോലാക്ക്. ലോലാക്ക്. ഇത് നോക്കി എത്ര ഭംഗിയായിട്ട് ഒതുങ്ങിയിരിക്കുന്നു. അതിന്റെ മുകളിലേക്ക് ഡിസൈൻ അടിച്ച് ഡിസൈൻ അടിച്ച് ഒരു സംഭവം. ഇതൊക്കെ എന്താ വരുന്നത്? ഇതെല്ലാം അതിന്റെ സ്ട്രോ തന്നെയാണ് എല്ലാം. ഓ, കലക്ക. ഇതിന് റിങ് അല്ലേ. ടേബിൾ ലാമ്പ്. അയ്യാള് കുഴപ്പമില്ല, അടിപൊളിയാട്ടോ സംഭവം. ഇത് കഴിഞ്ഞ് വേറെ വന്നു. ഇത് ഇതെന്ത് വേറെ സംഭവമാണല്ലോ. അതന്നെ, അത് ഫ്ലാറ്റുകളിലൊക്കെ ഇരിക്കുമ്പോ അവർക്ക് ഇങ്ങനെ കെട്ടി തൂക്കാൻ പറ്റിയില്ലെങ്കിൽ വീടിന്റെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ചുമരുമ്പോ ഇങ്ങനെ വെച്ചാൽ തന്നെ സംഭവം അടിപൊളിയാണ് കേട്ടോ. അതവിടെ ചേട്ടൻ കാര്യമായിട്ട് സഹായത്തിനുണ്ട്, അടുത്തത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനും പേരെന്താ പറയാ? ഇത് രണ്ട് നിലയില്, ഇത് മൂന്ന് നില ഒക്കെ കതിർക്കോലയാണ് കേട്ടോ. അതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കാണിച്ചേ. അപ്പൊ ഇത് ഇത് എന്തിനാ കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്? വീടിന്റെ ഐശ്വര്യം. നമ്മളിപ്പോ പുതിയ പാലുകാച്ചലിനുള്ള വീടുകളിലൊക്കെ അവരെല്ലാവരും ഐശ്വര്യത്തിന് വേണ്ടിട്ട് ഉപയോഗിക്കുന്ന രീതിക്കാണ് അല്ലേ. ഇത് എങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നീട്ടത്തിൽ കിടക്കുന്ന ഒരു സംഭവം എന്താ? അതാണ്. ഇതെന്താ പറയാ? ഡോറിന്റെ ഫ്രണ്ടിൽ വെക്കുക. ആ, നമ്മുടെ വീടിന്റെ ഒക്കെ ഫ്രണ്ടിലുണ്ടല്ലേ. ഒരാളവിടെ ഇരിക്കുന്നുണ്ട്, വന്നേ. എന്തൊക്കെയുണ്ട് വിശേഷം? അമ്മയ്ക്കൊപ്പം കട്ടക്ക്. പേരെന്താ? ആതിര. ആതിര നല്ലൊരു ആർട്ടിസ്റ്റ് ആണ്. സംഭവം കൊറേ വരയും എഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. എന്തായാലും എന്താ ചെയ്യണ ആതിര? ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണമെന്നില്ല, കല്യാണം കഴിഞ്ഞിട്ട് കുട്ടിയായിട്ട് ഇരിക്കുന്നു. അല്ല, അമ്മേനെ സഹായിക്കാറുണ്ട്? അമ്മേനെ സഹായിക്കാൻ അത്യാവശ്യമൊക്കെ പോവാറുണ്ട്. ഇപ്പൊ പിന്നെ കല്യാണം കഴിഞ്ഞ തിരക്കിലായിരുന്നു. അവൾക്കൊരു ചാനലൊക്കെ ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ടോ? ഇതിന്റെ ഒരു നെൽക്കതിര് ഇങ്ങനെ ആക്കി എടുക്കണെങ്കിൽ, അതായത് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാക്കണെങ്കിൽ ഏകദേശം എത്ര സമയം വേണ്ടി വരും ചേച്ചി? ഇതിനൊക്കെ ഒരു രണ്ടു ദിവസം. രണ്ടു ദിവസത്തെ പണി തന്നെ വരുന്നുണ്ട്. വരുന്നുണ്ട് അല്ലേ. അതിന്റെ പ്രോസസ് എല്ലാം കഴിഞ്ഞ് പിന്നെയാണ് അത് പിന്നലും കെട്ടലും ഒക്കെ വരുന്നത്. അപ്പൊ ആദ്യം വൈക്കോലൊക്കെ കളയണം. കളഞ്ഞ് മാറ്റി പിന്നെ ഒന്ന് ഉണക്കി അത് നല്ലതുപോലെ ആക്കിയ ശേഷമാണ് പിന്നെ ഇതിനെ ഇങ്ങനെ
ഓ, അപ്പൊ ഇത് ഒരു സാധാരണ ഒരു നെൽക്കതിര് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതുമേ പണി കുറെ ഉണ്ട്, ഉണ്ട് അല്ലേ? ഓ, അപ്പൊ കാണുമ്പോ എളുപ്പമാണ്, നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷെ പിന്നെ നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? നെറ്റിപ്പട്ടം, പിന്നെ വരക്കല്. ഇവിടെ നിൽക്കുമ്പോ തന്നെ നെല്ലിന്റെ ഒരു സ്മെല് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നു ആർക്കെങ്കിലും വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുക്കും. ഈ സ്ഥലം കൃത്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുത്തോ. ഇനിയിപ്പോ ആരെങ്കിലും ഈ സ്ഥലം നമ്മുടെ പാലക്കാട് തേൻകുറിശ്ശി, തേൻകുറിശ്ശി വല്ല അടയാളം ഉണ്ടോ അവിടെ അടുത്ത്? വല്ല ഗവൺമെന്റ് ഹോസ്പിറ്റലിനടുത്ത് അടുത്ത് അല്ലേ? അപ്പൊ ഈ ഒരു സ്ഥലത്ത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പാലക്കാടുള്ളവർക്കൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഈ വഴിക്ക് വരുമ്പോ അതേ ചേച്ചിയുടെ വിളിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കൊടുക്കാം. അപ്പൊ അതെ, ഇതാണ് കറ്റ എന്ന് പറയുന്ന സാധനം കേട്ടോ. ഇത് കാണാത്താരും അറിയില്ല, കണ്ടോ? ഇത് പാടത്തുനിന്ന് അങ്ങനെ കൊണ്ടുവന്നു. ചേച്ചി ഇനി ഒന്ന് പറഞ്ഞത് എങ്ങനെ ഉണ്ടാക്കുക? ഇതിനെ ക്ലീൻ ചെയ്യണ്ട, ഇതുപോലെ ഓ ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കും. ആ, അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കണല്ലേ. അപ്പൊ ഇവിടെ കുറച്ച് വേസ്റ്റ് എടുക്കണ്ടല്ലോ. അത് വേസ്റ്റ് മാറ്റണ സാധനമാണ് അത്. ഓ, അപ്പൊ ഇതിന് കതിർ വേർതിരിച്ചെടുക്കണം. അതെ അതെ, ഓരോന്നായിട്ട് വേർതിരിച്ചു. അപ്പൊ ഇങ്ങനെ ആക്കി എടുക്കും അല്ലേ? ഓ, ഇതാണ് കതിർ. അതിന്റെ ആ ഒരു വൈക്കോല അങ്ങോട്ട് മാറ്റും അല്ലേ? അപ്പൊ അതെ, ഈ ഒരു കമ്പം കൊണ്ടാണ് ഈ ചേച്ചിമാർ ഇതവിടെ ഇരുന്ന് ഇങ്ങനെ പണിയുന്നത് അല്ലേ? സംഭവം എന്തേ കണ്ട, അവരെ എത്ര ശ്രദ്ധിച്ചാന്ന് നോക്കി, അതിനെ മെടഞ്ഞ് മെടഞ്ഞ് നല്ല ഉറപ്പിൽ തന്നെയാണ് അല്ലേ? ഇതിന് പ്രത്യേക ഒരു എക്സ്പീരിയൻസ് വേണം. ഈ ചേച്ചിമാര് ഇവിടെ നിന്ന് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ഇതിന് സീസൺ ഉണ്ടോ ഈ സാധനം? വേനൽക്കാലത്ത് ഇത് പറ്റുള്ളൂ, മഴ തട്ടാൻ പാടില്ല. മഴ തട്ടിയാ കളർ പോകും. ഏതിന്റെ? ഇതിന്റെ, ഇതിന്റെ കളർ പോകും. അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, നമുക്കിത് ഈ നെല്ലുകൾ കിട്ടാനായിട്ട് എങ്ങനെയാ? ആറ് മാസം കൂടുമ്പോ കിട്ടൂലേ. അപ്പൊ ഇതിന് മഴ സീസണിലുള്ളത് എടുക്കുമ്പോ മഴ തട്ടിയാ കേട് വരും. 10 ദിവസം നമ്മള് കണ്ടത്തിലിട്ട് ഉണക്കും. അതിന് ശേഷമാണ് ഇങ്ങനെയാക്കി വരുന്നത് അല്ലേ? അപ്പൊ സംഭവം കുറെ ആൾക്കാർക്ക് ജോലിയുണ്ട്. അപ്പൊ എനിക്ക് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ടീച്ചറായിട്ട്, അല്ല ടീച്ചർ സോറി, ഞാൻ ചേച്ചിയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലേക്ക് ഇത് വെക്കാട്ടോ. അപ്പൊ എന്തായാലും ഞാൻ നമ്പർ കൊടുക്കാം. അപ്പൊ അതെ, ചേച്ചിമാരവിടെ ഇത് കാര്യമായിട്ടുള്ള പണിയിലാണ്. അപ്പൊ ഇതേപോലത്തെ ഒരെണ്ണം ഉണ്ടാക്കാനായിട്ട് ഇത് സമയം എടുക്കൂട്ടോ. അതാ കണ്ട, ഇതിനെ ഇങ്ങനെ മെല്ലെ മെല്ലെ ഫിനിഷിംഗ് ആക്കി എടുക്കണല്ലേ. ഇതിപ്പോ ആയിട്ടില്ല, അതെ അല്ലേ? പാക്കറ്റിലൊക്കെ റിബൺ കെട്ടും. അതെ കണ്ട, ഇതിൽ റിബൺ ദേ കണ്ട, അത് ഇങ്ങനെ ആക്കി എടുക്കും അല്ലേ. അതെ കണ്ട, ഇതിനെ ഭംഗിയാക്കി എടുക്കൂട്ടാ. അപ്പൊ എന്തായാലും ചേച്ചി, അയ്യോ സംഭവം ചവിട്ടി കൊഴിയല്ലേ വന്നേ. നല്ലതാണ്, ഇതിനെ നമുക്ക് ഭക്ഷണമായിട്ട് ഉപയോഗിക്കാം, അതിലുപരി ഇതേപോലെ ഭംഗിയായിട്ട് നമുക്ക് സൂക്ഷിച്ചു വെക്കുകയും ചെയ്യാട്ടാ. ഇനി എന്തേലും പറയണ്ടാ? ഒന്നും പറയാനില്ല. അപ്പൊ മോളും അസാധ്യ കലാകാരിയാണ്. ഒരുപാട് ചിത്രങ്ങൾ അകത്ത് ഞാൻ കണ്ടു, വരച്ചിട്ടുള്ള പല പല ടൈപ്പ് ചിത്രങ്ങൾ കണ്ടു. നല്ലൊരു കലാകാരി തന്നെയാണ്. അപ്പൊ എന്തായാലും ഒരു കലാകുടുംബമാണ് അല്ലേ? എന്തായാലും ചേട്ടൻ കട്ടക്കുണ്ട്, ഞാൻ കണ്ടു. ചേട്ടൻ വീഡിയോയിൽ വന്ന് നിൽക്കുന്നില്ലെങ്കിലും ചേട്ടൻ കട്ടക്ക് എല്ലാ കാര്യത്തിനും ചേച്ചിയുടെ കൂടെയുണ്ട്. അപ്പൊ എന്തായാലും ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. താങ്ക് യു, ബൈ ബൈ.